എൻ്റെ പേര് സോണി എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് അടുത്ത് വെങ്കോട്ട എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 20 വർഷം കഴിഞ്ഞുള്ള മോനാണിത്. വിവാഹം കഴിഞ്ഞ് 20 വർഷങ്ങൾക്ക് ശേഷം ദൈവം കൊടുത്ത കുഞ്ഞാണ് ഈ കൈവരിക്കുന്നത്. അവൻ പക്ഷേ എന്റെ പ്രഗ്നൻസി ചെയ്ത് 8ാം മാസം ആയപ്പോഴത്തേക്ക് അവന് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടെന്ന് ഡോക്ടർമാർ പറയുകയും ഹൃദയ സംബന്ധമായ പ്രയാസങ്ങളുള്ള ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഒരു അത്ഭുത കാർഡിയോളജിസ്റ്റിനെ കണ്ടു. താൻ ചികിത്സിക്കുന്ന രോഗി സുഖപ്പെടാൻ വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് വന്ന ഒരു കാർഡിയോളജിസ്റ്റ് മാലാഖയാണ്. വെറും ഡോക്ടറിന്റെ അടുത്തല്ല നിങ്ങൾ ചെന്നിരിക്കുന്ന, മാലാഖയുടെ അടുത്തല്ല. ചികിത്സിക്കുക മാത്രമല്ല, ഹാർട്ട് ഓപ്പറേറ്റ് ചെയ്യുക മാത്രമല്ല, ദൈവസന്നിധിയിൽ നിരന്തരം കൈ ഉയർത്തിപ്പാക്കുന്ന ഡോക്ടർമാർ മാലാഖമാരാണ്. കാർഡിയോളജിക്ക് പ്രോബ്ലം ഉണ്ടാകും. അവൻ സിംഗിൾ വെൻട്രിക്കിൾ റൈറ്റ് ഐസോമോസ് ആണ് അവൻ്റെ പ്രോബ്ലം. അതായത് താഴത്തെ അറ കംപ്ലീറ്റ് അല്ല, മുകളിലത്തെ ചേമ്പർ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന എല്ലാ അവയവങ്ങളും റൈറ്റ് സൈഡിലാണ്. ഹാർട്ടും ലങ്സും എല്ലാം റൈറ്റ് സൈഡിലാണ്. മോൻ്റെ ഇടതുവശത്തും അവയവങ്ങളൊക്കെ റൈറ്റ് സൈഡിലായിരിക്കും. അങ്ങനെയായി അവന് 1.5 വയസ്സ് ആദ്യമേ ഡെലിവറി കഴിഞ്ഞ ഉടനെ 10 മിനിറ്റ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് അത് പക്ഷേ വേണ്ടി വന്നില്ല. 1.5 വയസ്സായപ്പോൾ ഫസ്റ്റ് സർജറി ചെയ്തു, കുഴപ്പമില്ലാതെ അവൻ മുന്നോട്ട് പോയി. 1 വർഷം കഴിഞ്ഞപ്പം അവന്റെ ഓക്സിജൻ ലെവലിന് കുറവ് സംഭവിച്ചു. അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ അവന്റെ റൈറ്റ് ലങ്സിലേക്കുള്ള നെർവിന് ചുരുക്കമാണെന്ന് പറഞ്ഞു. അപ്പം സ്റ്റെന്റ് ഇട്ടു. വീണ്ടും അവന് ആ ജൂൺ തൊട്ട് പിന്നെ അവന് വെയിറ്റ് കൂടിയിട്ടേ ഇല്ല, ഓക്സിജൻ ലെവൽ കൂടുന്നില്ല. 60-62 ഇങ്ങനെ നിൽക്കുവാണ്. ചില സമയങ്ങളിൽ അത് താഴേക്ക് പോകുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും സാധാരണ ഒരു മനുഷ്യന് 97 ഒരു 95-95 വരെ 98-99 ആണ് ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യന്റെ ഓക്സിജൻ ലെവൽ. അങ്ങനെയായി ഞങ്ങളോട് പറഞ്ഞു, ഇനി ഇപ്പൊ ഉടനെ സർജറി ചെയ്തില്ലെങ്കിൽ അവൻ തളർന്നു പോകുമെന്ന് പറഞ്ഞു. വീണ്ടും കഴിഞ്ഞ മെയ്യിൽ ഹോസ്പിറ്റലിൽ പോയി. മെയ് 14 അവന്റെ സർജറി കഴിഞ്ഞു. എന്ത് സർജറി? സ്റ്റെന്റ് കംപ്ലീറ്റ് എന്നുള്ളതാണ്. ആദ്യത്തെ സർജറി കവാഷിമ എന്നുള്ള സർജറിയാണ് കേട്ടത്. അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മോന് ഒട്ടും തന്നെ ഓക്സിജൻ ലെവൽ ഇല്ലാതായി. ഡയറക്റ്റ് ടോറ്റു കൊടുക്കും, ഓക്സിജൻ കൊടുത്തുകൊണ്ട് മാത്രം അവൻ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഓക്സിജൻ സപ്പോർട്ട് ഇല്ലാതെ പറ്റാത്ത അവസ്ഥയായി. ഓക്സിജൻ ലെവൽ 42-41 താഴോട്ട് പോവുകയാണ്. 42-41 മിനിമം വേണ്ടത് 90, above 90, 92-93 കൊണ്ടിരിക്കുന്ന പിടിച്ചു നിൽക്കാം, 40 വെച്ച് പോവുക. അങ്ങനെ വീണ്ടും ഇവരെ ആൻജിയോ ചെയ്ത് നോക്കി. സർജറിയുടെ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്ന് അറിയാനായിട്ട് ചെയ്ത് നോക്കി. പക്ഷെ അതിന്റെ പ്രോബ്ലങ്ങളൊന്നും ഇല്ല. ഡോക്ടർമാര് പറഞ്ഞു ഓറ്റോ കൊടുത്തുകൊണ്ട് 24 hours ഓക്സിജൻ കൊടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാനാണ് ഞങ്ങൾക്ക് ഡിസ്ചാർജ് തന്നെ. ഞങ്ങൾ ഇവിടുന്ന് പോയി മദ്രാസ് മെഡിക്കൽ മിഷനിലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഓക്സിജനോട് കൂടി മോനെ കൊണ്ടുവന്നു. അതിന് കൂടാതെ മോൻ നടന്നാണ് സർജറിക്ക് മുമ്പേ പോയത്. സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ നടക്കുന്നില്ല, നടക്കാത്ത ഒരു കണ്ടീഷനിൽ. ഒട്ടും ഒരു സ്റ്റെപ്പ് വെച്ചാൽ കുഞ്ഞിന് കാലങ്ങ് തളർന്നു പോകുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്കായി. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അങ്ങോട്ട് നടന്നു പോയ കുഞ്ഞ് തളർന്നു പോകുമെന്ന് പറഞ്ഞ കുഞ്ഞ് സർജറി കഴിഞ്ഞപ്പോൾ വീണ്ടും വലിയൊരു പ്രോബ്ലത്തിലേക്ക് മാറിയപ്പോൾ ഞങ്ങൾ മാനസികമായിട്ട് തളർന്നു. ഞങ്ങൾ ഓക്സിജൻ ഇട്ട് വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ ചൊവ്വാഴ്ച തൊട്ട് ഞാൻ എന്നും എല്ലാ ചൊവ്വാഴ്ചയും ആരെയെങ്കിലും ഇവിടെ അടുത്താക്കിയിട്ട് ഞാൻ വരൂടെ ചൊവ്വാഴ്ചയും ഈ മകള് തന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ തീർത്ഥാണ് ആരെയെങ്കിലും കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് ഇവിടെ ഓടിയെത്തും. ജീവന്റെ ഉറവയായിട്ട് ശുശ്രൂഷയെ കണ്ടുകൊണ്ട് ഈ മകൾ ഇവിടെ ഓടിയെത്തുമായിരുന്നു. തുടങ്ങി അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ വന്നപ്പോ ഡ്രഗ്സിനെ ഒന്ന് കണ്ടാൽ അച്ഛനൊന്ന് ബ്ലസ് ചെയ്താൽ ഇത് മാറും അല്ലെ കുറയും എന്നുള്ള ഒരു തോന്നൽ എന്റെ മനസ്സിൽ വന്നു. ഞാൻ ഇവിടെ തിരക്കിയപ്പോഴെല്ലാം അച്ഛനെ വന്ന് കാണുന്ന ഒരവസ്ഥ. ഇവൻ ഓക്സിജൻ 1 മിനിറ്റ് മാറ്റിയാൽ തലയുടെ പുറകിലും കാലിനും കൈക്കും എല്ലാം ഭയങ്കര പെയിനായിട്ട് കുഞ്ഞ് കരയും. 1-2 മണിക്കൂർ നേരം ആ പെയിൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും. എന്നിപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് മോനെയും കൊണ്ട് ഇവിടെ വരിക എന്നുള്ളത് വളരെ അസാധ്യമായ ഒരു സംഗതിയായി. അപ്പം ഞാനിങ്ങനെ തിരക്കിയപ്പോഴത്തേക്ക് ശനിയാഴ്ച ദിവസം വിമലഗിരി പള്ളിയിൽ ആരാധനയും കുർബാനയും ഉണ്ട്, അച്ഛൻ അവിടെ ഉണ്ട്. അച്ഛനെ അന്നേരം 2.5 വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഞാൻ അച്ഛനെ കണ്ടു. ഇപ്പം ഇവിടെ കുർബാന കൊടുക്കുന്നിടത്ത് ഒരു അങ്കിളുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു. അങ്കിളച്ഛനോട് പറഞ്ഞു ഞങ്ങൾ ഓക്സിജൻ കൊടുത്തതന്നെയാണ് അവിടെ പള്ളിയിൽ ചെന്നത്. അച്ഛൻ അന്നേരം അച്ഛനോട് പറഞ്ഞതിൻ്റെതായ രീതിയിൽ അച്ഛൻ പള്ളിയുടെ പുറകിലേക്ക് വന്ന് മോനെ കൈവച്ച് പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച വെള്ളം കൊടുക്കുകയും ചെയ്തു.
അന്നേരം തൊട്ട് ഇവർ ഓക്സിജൻ ജലം രാജുവിനെ കൂടാൻ തുടങ്ങി. ശിവന്റെ കിടക്കയിലിടണം, വേറെ ചെല്ലണം എല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു എല്ലാ ആഴ്ചയിലും മോനെ വരാവുന്ന ദിവസം നമ്മുടെ പള്ളിയുടെ പുറകുവശത്ത് കാറിൽ ലോറ്റോടുകൂടി വരാൻ പറഞ്ഞു. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് എല്ലാ ആഴ്ചകളിലും ഇങ്ങനെ വരാൻ തുടങ്ങി. ഓക്കെ ഓടി തുടങ്ങി. ഇന്ന് ഒരു 6 മണിക്കൂറിൽ കൂടുതലായി ഞങ്ങളിപ്പോ ഓക്സിജൻ കൊടുത്തിട്ട്. നിങ്ങൾക്ക് ഇവിടെ കയറുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പേ ഞങ്ങൾ ഓക്സിജൻ ലെവൽ നോക്കി. 87, 92 ഉണ്ട്. ഞങ്ങളിപ്പോഴും എന്നും വന്നുകൊണ്ടിരിക്കുന്നു. മോനെ ദൈവം വളരെ നല്ലതായിട്ട് നടത്തുന്നു. ഒന്നും എനിക്ക് പറയാനില്ല. ഒരു നിമിഷം കൊച്ചിന്റെ നേരെ നീട്ടിപ്പിടിച്ചു പോകുന്നു. ഒന്നും പറയാൻ പറ്റില്ല.